ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽകുമാർ. പ്രധാന വാർത്തകൾ. കോവിഡ് തീവ്രവ്യാപനം തടയാൻ സംസ്ഥാനം കടുത്ത നിയന്ത്രണങ്ങളിലേക്ക്. ഇന്നു മുതൽ രാത്രി കർഫ്യൂ. 18 വയസ്സ് കഴിഞ്ഞവർക്ക് അടുത്ത മാസം 1 മുതൽ കോവിഡ് വാക്സിൻ നൽകാൻ കേന്ദ്ര തീരുമാനം. സംസ്ഥാനത്ത് നാളെയും മറ്റന്നാളും കോവിഡ് കൂട്ടപരിശോധന നടത്തും. ലക്ഷ്യമിടുന്നത് 300,000 പരിശോധനകൾ. കോവിഡ് വ്യാപനം തടയാൻ ചെക്ക് പോസ്റ്റുകളിൽ പരിശോധനയും നിയന്ത്രണങ്ങളും കർശനമാക്കി. കണ്ണൂർ വിമാനത്താവളത്തിൽ 1,18,00,000 രൂപയുടെ സ്വർണം പിടികൂടി. ഐപിഎൽ ക്രിക്കറ്റിൽ ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് മുംബൈ ഇന്ത്യൻസ് മത്സരം. വാർത്തകൾ വിശദമായി. കോവിഡ് വ്യാപനം തീവ്രമാകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനം കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് മടങ്ങുന്നു. ഇന്നു മുതൽ രാത്രി കർഫ്യൂ ഏർപ്പെടുത്തും. രാത്രി 9 മുതൽ രാവിലെ 5 വരെയാണ് നിയന്ത്രണങ്ങൾ. നിലവിൽ രണ്ടാഴ്ചത്തേക്ക് ഏർപ്പെടുത്തുന്ന കർഫ്യൂ നീട്ടണമോ എന്ന കാര്യം പിന്നീട് പരിശോധിക്കും. ജനങ്ങൾ കൂട്ടം കൂടി നിൽക്കുന്നതിനും പുറത്തിറങ്ങുന്നതിനുമാണ് നിയന്ത്രണം. വോട്ടെണ്ണൽ നടക്കുന്ന മെയ് 2 ആഘോഷങ്ങൾ പാടില്ല. ചരക്ക് ഗതാഗതത്തെയും പൊതുഗതാഗതത്തെയും ബാധിക്കാതെയാണ് നിയന്ത്രണം. ട്യൂഷൻ സെന്ററുകൾ തുറന്നു പ്രവർത്തിക്കാൻ പാടില്ല. ഓൺലൈൻ ക്ലാസുകൾ നടത്താം. ആരാധനാലയങ്ങളിൽ പുരോഹിതരുടെയും ജീവനക്കാരുടെയും ചുരുങ്ങിയ പങ്കാളിത്തം മാത്രമേ പാടുള്ളൂ. പതിവ് ആരാധനാ കർമ്മങ്ങളും ഉത്സവങ്ങളും ഓൺലൈനിൽ ആകാം. മാളുകളും മൾട്ടിപ്ലക്സുകളും സിനിമാശാലകളും രാത്രി 7:30 അടയ്ക്കണം. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടിയുണ്ടാകും. അവശ്യ സേവനങ്ങൾക്ക് ഇളവ് നൽകിയിട്ടുണ്ട്. കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്ന മലപ്പുറം ജില്ലയിൽ ചികിത്സാ സൌകര്യങ്ങൾ വിപുലീകരിക്കും. കോവിഡ് പ്രഥമ ചികിത്സാ കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിക്കും. RT-PCR പരിശോധന നടത്തുന്നതിന് കൂടുതൽ സ്വകാര്യ ആശുപത്രികളിൽ സൌകര്യമൊരുക്കും. ആൾക്കൂട്ടം നിയന്ത്രിക്കാനും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ കർശന നടപടികൾ സ്വീകരിക്കാനും പ്രത്യേക സംഘങ്ങൾ രൂപവൽക്കരിച്ചു. കണ്ണൂർ ജില്ലയിലെ കോവിഡ് വ്യാപനം രൂക്ഷമായ പ്രദേശങ്ങളിൽ രാവിലെ 10 മുതൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ഈ മാസം 27 അർദ്ധരാത്രി വരെയാണ് ജില്ലാ കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ണൂർ നഗരസഭാ പരിധി, പയ്യന്നൂർ തലശ്ശേരി നഗരസഭകൾ, ചെറുപാഴം ചെറുപുഴ പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെ ഏതാനും പ്രദേശങ്ങളിലാണ് നിരോധനാജ്ഞ. കോഴിക്കോട് ജില്ലയിൽ കോവിഡ് വ്യാപനം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പ്രാദേശിക തലത്തിൽ നിയന്ത്രണങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ ജില്ലാ കളക്ടർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ജില്ലയിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ 8% വർദ്ധനവാണ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ ഉണ്ടായത്. കോവിഡ് വ്യാപനം തീവ്രമാകുന്ന തമിഴ്നാട്ടിൽ ഇന്നു മുതൽ രാത്രി കർഫ്യൂ നിലവിൽ വരും. തമിഴ്നാട്ടിൽ ഇന്നലെ 10,900 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇന്നലെ മാത്രം 111,000 പേരെയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. പ്രതിദിന രോഗസ്ഥിരീകരണത്തിൽ 30% തുടർച്ചയായി ചെന്നൈയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കർണാടകത്തിൽ ഇന്നലെ 15,785 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ബംഗളൂരു നഗരപരിധിയിലാണ് ഏറ്റവുമധികം രോഗവ്യാപനം രേഖപ്പെടുത്തിയത്. രാജ്യത്ത് 18 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും അടുത്ത മാസം 1 കോവിഡ് വാക്സിൻ നൽകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. ഇതോടൊപ്പം കോവിഡ് വാക്സിൻ യജ്ഞത്തിന് കൂടുതൽ ഉദാരവൽകൃതവും വേഗമേറിയതുമായ 3-ഘട്ട നയവും കേന്ദ്രം പ്രഖ്യാപിച്ചു. ആരോഗ്യ പ്രവർത്തകർക്കും മുന്നണി പോരാളികൾക്കും 45 വയസ്സിനുമേൽ പ്രായക്കാർക്കും കേന്ദ്ര സർക്കാർ സൌജന്യമായി വാക്സിൻ നൽകുന്നത് 3-ഘട്ടത്തിലും തുടരും. രാജ്യത്ത് പ്രതിമാസം ഉൽപ്പാദിപ്പിക്കുന്ന വാക്സിന്റെ 50% കേന്ദ്ര സർക്കാരിന് നൽകണം. ഈ വാക്സിനുകൾ കേന്ദ്രം ക്വാട്ട വ്യവസ്ഥയിൽ സംസ്ഥാനങ്ങൾക്ക് സൌജന്യമായി നൽകും. ശേഷിക്കുന്ന 50% സംസ്ഥാനങ്ങൾക്കും പൊതുവിപണികളിലെ സ്വകാര്യ ആശുപത്രികൾക്കും വിൽക്കാം. വാക്സിൻ എടുത്തവർ തുടർന്നും കോവിഡ് മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ടെന്ന് വിദഗ്ധർ ആവർത്തിക്കുന്നു. അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിലെ കമ്മ്യൂണിറ്റി മെഡിസിൻസ് വിഭാഗം എമിരേറ്റ്സ് പ്രൊഫസറും ലോകാരോഗ്യ സംഘടനയുടെ മുൻ ഉപദേഷ്ടാവുമായ ഡോക്ടർ കെ എൻ പണിക്കർ ആകാശവാണി വാർത്തകളോട്. എല്ലാവരും വാക്സിനേഷൻ എടുക്കുക, പക്ഷേ വാക്സിനേഷൻ എടുത്തവർ അശ്രദ്ധരാകാൻ പാടില്ല. തീർച്ചയായിട്ടും നിങ്ങൾ കോവിഡ് പ്രോട്ടോക്കോൾ തുടർന്നേ പറ്റൂ. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് രോഗികളാകാനും അല്ലെങ്കിൽ രോഗവാഹികളാകാനും സാധ്യതയുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇന്ന് പലതരത്തിലുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. അതിൽ ഫേക്കായിട്ടുള്ളത് ചെവിക്കൊള്ളാതിരിക്കുക. എല്ലാത്തിനും ഉപരി കേരള ഗവൺമെന്റും ഇന്ത്യ ഗവൺമെന്റും ആരോഗ്യ പ്രവർത്തകരും തരുന്ന ഉപദേശങ്ങൾ കർക്കശമായി പാലിക്കുക. ഓർക്കുക, വാക്സിൻ, സോപ്പ്, മാസ്ക്, സോഷ്യൽ ഡിസ്റ്റൻസിങ്.
കോവിഡ് വ്യാപനം ഉയരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് വീണ്ടും കൂട്ടപരിശോധന നടത്താൻ തീരുമാനം. നാളെയും മറ്റന്നാളുമായി 300,000 പേരെ പരിശോധിക്കാനാണ് ലക്ഷ്യം. സംസ്ഥാനത്ത് തുടർച്ചയായ 4 ദിവസവും 10,000 മുകളിലാണ് കോവിഡ് രോഗികളുടെ എണ്ണം. ഇന്നലെ 87,275 സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ 13,644 പേർക്ക് കൂടി രോഗബാധ സ്ഥിരീകരിച്ചു. ആരോഗ്യമന്ത്രി കെ ശൈലജ രോഗനിരീക്ഷണത്തിൽ പ്രവേശിച്ചു. മകനും മരുമകൾക്കും കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് ഇത്. അതേസമയം തനിക്ക് രോഗലക്ഷണങ്ങളൊന്നുമില്ലെന്നും കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഓൺലൈൻ വഴി നടത്തുമെന്നും മന്ത്രി ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. തൃശൂർ പൂരത്തിന് ഒരാനപ്പുറത്ത് പൂരം എഴുന്നള്ളിപ്പ് നടത്താൻ ഘടകക്ഷേത്രങ്ങൾ ഒരുക്കമായി. ആഘോഷങ്ങൾ ഒഴിവാക്കി 8 ഘടകക്ഷേത്രങ്ങളും പ്രതീകാത്മകമായി പൂരം നടത്തും. വാദ്യക്കാരും ഭാരവാഹികളും ഉൾപ്പെടെ ഒരേ സമയം 50 പേർ മാത്രം ചടങ്ങിൽ പങ്കുചേരുമെന്നും ഘടകക്ഷേത്രങ്ങൾ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. തൃശൂർ പൂരം ചടങ്ങുകൾ മാത്രമായി നടത്താൻ ഇന്നലെ കോവിഡ് കോർ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമുണ്ടായിരുന്നു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. കൊറോണ ആശങ്കയല്ല, ജാഗ്രതയാണ് വേണ്ടത്. നിർബന്ധമായും മാസ്ക് ധരിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, സാമൂഹിക അകലം പാലിക്കുക, ലഭ്യമാകുന്ന ആദ്യ അവസരത്തിൽ തന്നെ വാക്സിൻ സ്വീകരിക്കുക. കോവിഡ് വ്യാപനം തടയുന്നതിന് സംസ്ഥാനത്തെ ചെക്ക് പോസ്റ്റുകളിൽ പരിശോധനയും നിയന്ത്രണങ്ങളും കർശനമാക്കി. കോവിഡ് ഇ ജാഗ്രതാ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണ് ചെക്ക് പോസ്റ്റുകൾ വഴി പ്രവേശനം അനുവദിക്കുന്നത്. ചെക്ക് പോസ്റ്റ് കടക്കാൻ 48 മണിക്കൂറിനുള്ളിൽ എടുത്ത RT-PCR നെഗറ്റീവ് റിപ്പോർട്ട് നിർബന്ധമാണ്. തമിഴ്നാട് അതിരിടുന്ന ഇടുക്കിയിലെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ ഇ പാസ് പരിശോധന കർശനമാക്കി. കോവിഡ് പരിശോധനയ്ക്കൊപ്പം ഇ പാസ് പരിശോധനയും ഇരു സംസ്ഥാനങ്ങളിലെ പോലീസ് അധികൃതരുടെയും ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെയും നേതൃത്വത്തിൽ നടത്തിവരികയാണ്. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി വാളയാർ അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും പരിശോധന കർശനമാക്കി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന മുഴുവൻ യാത്രക്കാർക്കും ജാഗ്രതാ പോർട്ടലിൽ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ആകാശവാണി പാലക്കാട് പ്രതിനിധി ഫൈസൽ അലിമുത്ത. പോലീസ്, റവന്യൂ, ആരോഗ്യവകുപ്പുകൾ സംയുക്തമായാണ് വാളയാറിൽ പരിശോധന നടത്തുന്നത്. ആദ്യ ദിവസം രജിസ്ട്രേഷൻ ഇല്ലാതെ എത്തിയവരെ അതിർത്തിയിൽ തന്നെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കടത്തിവിട്ടിരുന്നു. ഇന്നു മുതൽ നേരത്തെ രജിസ്റ്റർ ചെയ്യാതെ എത്തുന്നവരെ മടക്കി അയക്കുമെന്ന് അധികൃതർ അറിയിച്ചു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നവർ RT-PCR പരിശോധനാ സർട്ടിഫിക്കറ്റ് ജാഗ്രതാ പോർട്ടലിൽ നിർബന്ധമായും അപ്ലോഡ് ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചരക്ക് വാഹനങ്ങൾ, ആംബുലൻസ് എന്നിവയ്ക്ക് മാത്രമാണ് ഇളവ് നൽകിയിരിക്കുന്നത്. വാളയാറിൽ തമിഴ്നാടും പരിശോധന കർശനമാക്കി. കേരളത്തിൽ നിന്നും യാത്രാ രജിസ്ട്രേഷൻ ഉള്ളവരെ മാത്രമാണ് കടത്തിവിടുന്നത്. തമിഴ്നാട്ടിൽ രാത്രികാല കർഫ്യൂ നിലനിൽക്കുന്നതിനാൽ 10 മണിക്ക് ശേഷം അത്യാവശ്യ വാഹനങ്ങൾ ഒഴികെ മറ്റു വാഹനങ്ങൾക്കൊന്നും പ്രവേശനം അനുവദിക്കുന്നില്ല. കോവിഡ് വ്യാപനം കണക്കിലെടുത്ത് ICSE 10 ക്ലാസ് പരീക്ഷ റദ്ദാക്കി. ISE 12 ക്ലാസ് പരീക്ഷയിൽ മാറ്റമില്ല. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇറങ്ങിയ 3 യാത്രക്കാരിൽ നിന്നായി ഇന്നലെ 1,18,00,000 രൂപയുടെ സ്വർണം കസ്റ്റംസ് പിടിച്ചു. ആകെ 2,432 ഗ്രാം സ്വർണമാണ് പിടിച്ചത്. ഷാർജയിൽ നിന്നെത്തിയ ബാലുശ്ശേരി വടകര സ്വദേശികളിൽ നിന്നും ബഹ്റിനിൽ നിന്നെത്തിയ കാസർഗോഡ് സ്വദേശിയിൽ നിന്നുമാണ് സ്വർണം പിടിച്ചെടുത്തത്. IPL ക്രിക്കറ്റിൽ ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് മുംബൈ ഇന്ത്യൻസുമായി ഏറ്റുമുട്ടും. രാത്രി 7:30 ചെന്നൈയിലാണ് മത്സരം. ഇന്നലെ മുംബൈയിൽ നടന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് രാജസ്ഥാൻ റോയൽസിനെ 45 റൺസിന് തോൽപ്പിച്ചു. കാലിക്കറ്റ് സർവകലാശാല എല്ലാ അന്തർ കലാലയ കായിക മത്സരങ്ങളും മാറ്റിവച്ചു. നാളെ മുതൽ ഈ മാസം 30 വരെ നടത്താൻ നിശ്ചയിച്ചിരുന്ന മത്സരങ്ങളാണ് മാറ്റിവച്ചത്. ആലപ്പുഴ ചെന്നിത്തല പഞ്ചായത്തിൽ BJP ബിന്ദു പ്രദീപ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. 18 പഞ്ചായത്ത് സമിതിയിൽ UDFനും BJPക്കും 6 അംഗങ്ങൾ വീതമുണ്ട്. LDFന് 5 അംഗങ്ങളും 1 സ്വതന്ത്രനുമാണ് ഉള്ളത്. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ നിന്ന് UDF വിട്ടുനിന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. കോവിഡ് തീവ്രവ്യാപനം തടയാൻ സംസ്ഥാനം കടുത്ത നിയന്ത്രണങ്ങളിലേക്ക്. ഇന്നു മുതൽ രാത്രി കർഫ്യൂ. 18 വയസ്സ് കഴിഞ്ഞവർക്ക് അടുത്ത മാസം 1 മുതൽ കോവിഡ് വാക്സിൻ നൽകാൻ കേന്ദ്ര തീരുമാനം. സംസ്ഥാനത്ത് നാളെയും മറ്റന്നാളും കോവിഡ് കൂട്ടപരിശോധന നടത്തും. ലക്ഷ്യമിടുന്നത് 300,000 പരിശോധനകൾ. കോവിഡ് വ്യാപനം തടയാൻ ചെക്ക് പോസ്റ്റുകളിൽ പരിശോധനയും നിയന്ത്രണങ്ങളും കർശനമാക്കി. കണ്ണൂർ വിമാനത്താവളത്തിൽ 1,18,00,000 രൂപയുടെ സ്വർണം പിടികൂടി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് തിരുവനന്തപുരം എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി അറ്റ് ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് തിരുവനന്തപുരം എന്ന ഫേസ്ബുക്ക് പേജും അറ്റ് AER News_TVയും എന്ന ട്വിറ്റർ ഹാൻഡിലും സന്ദർശിക്കാം. അടുത്ത വാർത്താ പ്രക്ഷേപണം 12:50.